കാട്ടിനോരത്തെ വീട്, കോലമേനുള്ളൊരു വീട്. ആ കൊച്ചു സുന്ദര വീട്ടിൽ പൂനിതാ പോലൊരു പൈതൽ. പാടാമൊരു ദിനം പാടാവരമ്പിൽ പട്ടം പറത്തി കളിക്കേ, പെട്ടെന്നരികിലെ താമരപ്പൊയ്കയിൽ എന്തോ നൊടിക്കുന്ന ശബ്ദം. ശബ്ദമെന്തെന്നവൻ നോക്കിയപ്പോൾ ഒരു പുള്ളിവരാലിനെ കണ്ടു. പുള്ളി തന്നോരത്തു തുള്ളിക്കളിക്കുന്ന ചെല്ലക്കിടാങ്ങളെ കണ്ടു. ഇത്തിരി ദൂരെയാ കൈതയ്ക്കരികിലായി ചെമ്പൻ വിറാലിനെ കണ്ടു. ചെമ്പനും പുള്ളിയും ചെല്ലക്കിടാങ്ങളും നീന്തി തുടിച്ചത് കണ്ടു. ആശ്ചര്യം പൂണ്ടുര പൈതൽ പിന്നെ അയ്യോ പാർപ്പുകാളെന്നു വിളിച്ചു കൂവി. അതു കേട്ടൊരു വനങ്ങോടി വന്നു ക്ഷണം പാർപ്പിന്റെ നേർക്കൊന്നു ചൂണ്ടയിട്ടു. പുള്ളി തന്നുള്ളം ഭയന്നുപോയി, മക്കളെയോർത്തു ഭയന്നുപോയി. പിന്നെ ആ ചൂണ്ടയിൽ ചാടി വെട്ടി മക്കൾക്കു വേണ്ടി പിഴഞ്ഞു വീണു. വീണ്ടും ചൂണ്ടാക്കുളത്തിൽ വീണു. ചെമ്പൻ വിറാലും പിടഞ്ഞു വീണു. മക്കളതത്രേ അനാഥരായി, അനാഥരോ കണ്ടവർക്കിരകളായി, അനാഥരോ കണ്ടവർക്കിരകളായി. അച്ഛനും അമ്മയും ഇല്ലയെങ്കിൽ ആശ്ചര്യം തീരുമീ പാർപ്പിനെപ്പോൾ. ഇങ്ങനെ ചിന്തിച്ച പൈതൽ വേഗം അച്ചമ്മക്കരികിലേക്കോടിയെത്തി. അച്ചമ്മ ഇനിയും പറയുകില്ലേ അച്ഛനും അമ്മയും എവിടെയെന്ന്? പരമാർത്ഥമിനിയും പറയുകില്ലേ അച്ചമ്മയോട് ഞാൻ മിണ്ടുകില്ല. കരയാതിരിക്കെന്റെ പൈതലേ നീ, പറയാം ഞാൻ ഒക്കെയും കേട്ടുകൊള്ളുകോ. പരലോകം ഒരുപാട് ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. പരലോകം ഒരുപാട് ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. അകലെയാണെങ്കിലും വന്നുകൂടെ, കണ്ണനെ കാണുവാൻ വന്നുകൂടെ. അച്ചമ്മയ്ക്കൊന്നു വിളിച്ചുകൂടെ, അരുകിൽ വരുവാൻ പറഞ്ഞുകൂടെ. വിളിച്ചാൽ വിളിയങ്ങു കേൾക്കുമെങ്കിൽ വിളിക്കാതിരിക്കുമോ പൈതലേ ഞാൻ? പരലോകം ഒരുപാട് ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. വെറുതെ ആ പൈതൽ കിനാവു കണ്ടു, പൈതലാം കിനാവു കണ്ടു. പൈതൽ സുഖത്തിലേറി പാവമാ പൈതൽ ഉറക്കമായി. പൈതൽ അച്ചമ്മയ്ക്കരികിൽ ഉറക്കമായി.